ഹലോ, അസ്സാം വലൈക്കും. ജുജുമാസ് കിച്ചൺ ട്രിക്സിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഡിസംബർ മാസം കൊള്ളി, ചേമ്പ് എന്നിങ്ങനെയുള്ളതിൻ്റെ ഒക്കെ ഒരു വിളവെടുപ്പ് മാസമാണല്ലേ. ഇന്ന് ജുജുമ്മ നമുക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത് കൊള്ളി വെച്ചിട്ടുള്ള 4 ട്രഡീഷണൽ റെസിപ്പീസ് ആണ്. കൊള്ളി സ്റ്റൂ, അതുപോലെ തന്നെ തേങ്ങയും കൊള്ളിയും കൂടെ ചേർത്തിട്ടുള്ള ഒരു കോമ്പിനേഷൻ, പിന്നെ കൊള്ളി പുഴുങ്ങിയതും കാന്താരി ചമ്മന്തിയും കോമ്പിനേഷൻ, ഒപ്പം തന്നെ കിഴങ്ങൂട്ടാൻ. ഈ കിഴങ്ങൂട്ടാൻ എന്ന് പറയുന്നത് എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മളുടെ കൊള്ളിയും മീനും തമ്മിലൊരു ബന്ധമൊക്കെ ഉണ്ടെങ്കിലും ഇതൊരു വെറൈറ്റി കോമ്പിനേഷനാണ്. ഞങ്ങളുടെ ഫാമിലിയിലൊക്കെ സെഞ്ചുറി തികച്ചൊരു റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് വിശേഷങ്ങളൊക്കെ വീഡിയോയിൽ തന്നെ കാണാം. വേഗം തന്നെ നമുക്ക് വീഡിയോയിലേക്ക് ചെല്ലാം. ഇന്നത്തെ നമ്മുടെ താരങ്ങള് ഇവര് രണ്ടുപേരുമാണ്, കൊള്ളിയും ചാളയും. ഓക്കെ, ചാള ഇട്ടിട്ടാണ് നമ്മൾ കൊള്ളിയും മീനും ആ ഒരു കിഴങ്ങ് കൂട്ടാൻ എന്ന് പറയുന്ന റെസിപ്പി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കൊള്ളീനെ നമുക്ക് ഈ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന 4 വെറൈറ്റീസിൻ്റെയും വേണ്ടിയിട്ടുള്ള കൊള്ളിയാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഇതുപോലെയാണ് കൊള്ളി ചെറുതാക്കി നമ്മൾ നുറുക്കിയെടുക്കുന്നത്. ഇതിലെ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി കിഴങ്ങൂട്ടാൻ തന്നെയാണ് കേട്ടോ. ഈ കിഴങ്ങൂട്ടാൻ ശരിക്കും ജൂജുമാക്ക് കിട്ടിയത് ജൂജുമായുടെ ഗ്രാൻഡ് മദർ, അങ്ങനെ പരമ്പരാഗതമായിട്ട് കിട്ടിയൊരു റെസിപ്പിയാണിത്. ശരിക്കും എല്ലാ നാടുകളിലും കൊള്ളി മീനിട്ട് വെക്കുക എന്ന് പറയുന്ന ഒരു റെസിപ്പി ഉണ്ട്. പക്ഷെ അതുപോലെയല്ല ഇത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ കൊള്ളിയെല്ലാം തന്നെ നമുക്ക് ഇതുപോലെ കഴുകിയെടുക്കാം. കഴുകിയെടുത്ത ശേഷം ഇതിനെ നമ്മൾ വേവിക്കുകയാണ്. എല്ലാം കൂടെ ഒരുമിച്ചിട്ടാണ് നമ്മൾ വേവിക്കുന്നത്. 4 ഐറ്റത്തിലേക്കുള്ളതെല്ലാം കൂടെ ഒന്നിച്ച് വേവിച്ചെടുക്കുകയാണ്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കൊള്ളിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വേഗം വേവുന്ന നല്ല ടേസ്റ്റുള്ള കൊള്ളിയാണ്. അപ്പോൾ ഇനി നിങ്ങളുടെ കയ്യിലുള്ളത് കുറച്ച് വേവ് കൂടുതലുള്ളതാണെങ്കിൽ കുക്കറിലിട്ടിട്ട് വേവിച്ചെടുത്താലും മതി. ഇത് ഒരു തിള വരുമ്പോഴത്തേനും വേവുന്ന ടൈപ്പ് കൊള്ളിയാണ്. അപ്പോൾ നമുക്ക് ഇതിനെ അങ്ങ് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് വേവിക്കാം. കൊള്ളി അങ്ങനെ അവിടെ ഇരുന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഈ മത്തിയെല്ലാം തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. നല്ല നെയ്യുള്ള മത്തി കിട്ടുന്ന സമയമാണ് ഇപ്പോൾ അല്ലേ. അപ്പോൾ ഇത് രണ്ടും തന്നെയാണ് അതിൻ്റെ ഒരു കോമ്പിനേഷൻ, നല്ല നെയ്യുള്ള ചാളയും അതുപോലെ തന്നെ ഈ കൊള്ളി. അപ്പോൾ അങ്ങനെ എല്ലാം തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ട് ഇനി ഇതിനെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിനൊരു കടായിലേക്ക് നമുക്ക് 1 ഗ്ലാസ് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ മത്തി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ളത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ശരിക്കും 1 കിലോ കൊള്ളിയിലേക്ക് ഒരു 1/2 കിലോ മത്തി, ആ ഒരു റേഷ്യോയിലായിരിക്കും നമുക്ക് വേണ്ടി വരിക കേട്ടോ. മീൻ എത്ര കൂടുന്നോ അത്രയും ടേസ്റ്റി ആയിരിക്കും. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ചാള ഒന്ന് വെന്ത് വരുന്ന ടൈമിൽ നമുക്ക് ആ മീനിന്റെ മുട്ട ഉണ്ടായിരുന്നല്ലോ, അതും കൂടെ ഇതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുത്ത് 5 മിനിറ്റും കൂടെ വേവിച്ചെടുക്കാം. അപ്പൊ ദാ കൊള്ളിയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് എടുത്തിട്ട് മാറ്റാം. ഏകദേശം 2 കിലോയോളം വരുന്ന കൊള്ളി ഉണ്ട്. ഇതിൽ നിന്ന് പകുതി പോർഷൻ എടുത്തിട്ട് നമ്മൾ കൊള്ളി കൂട്ടാനിലേക്കാണ് എടുക്കാൻ പോകുന്നത്. നമ്മുടെ ഇവിടെയൊക്കെ കിഴങ്ങ് കൂട്ടാൻ എന്ന് പറയും. നമ്മുടെ നാട്ടിലൊക്കെ കിഴങ്ങെന്നാണ് നോർമലായിട്ട് പറയുന്നത് കൊള്ളീനെ. അപ്പം കിഴങ്ങ് കൂട്ടാൻ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇതിനെ വിളിക്കുന്നത്. ഓക്കെ, നമ്മുടെ കിഴങ്ങ് കൂട്ടാനിലേക്ക് വേണ്ട മീനും എല്ലാം റെഡി ആവുന്നുണ്ട്. ഇതാ നമ്മൾ കുറച്ച് മീൻ പൊരിക്കാനായിട്ടുണ്ടായിരുന്നു, അതൊന്ന് പൊരിച്ചെടുക്കുന്നത് നമ്മുടെ കൊള്ളിയുടെ പുഴുങ്ങിയതിൻ്റെ ഒരു കോമ്പിനേഷൻ ആയിട്ടാണ് കേട്ടോ. അപ്പം അതങ്ങനെ അവിടെ ഇരുന്നാവട്ടെ. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് കിഴങ്ങ് കൂട്ടാൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ അതിലുണ്ടായിരുന്ന ആ ചാറ് മുഴുവനും നമുക്കൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റാം. എന്നിട്ട് ആ ചാറിലേക്ക് തന്നെ നമ്മുടെ മീൻ ഒട്ടും മുള്ളില്ലാതെ നമുക്ക് ആ മാംസം മാത്രമായിട്ട് എടുക്കണം. മുള്ള് പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. നമ്മളിതെല്ലാം മിക്സ് ചെയ്തിട്ടാണ് കഴിക്കുന്നത്. മുള്ള് പെടാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ മുള്ളെല്ലാം തന്നെ മാറ്റിയിട്ട് ഇതുപോലെ പയ്യെ നമുക്ക് ഇതിനെ അങ്ങ് വേർതിരിച്ചെടുക്കാം. ഞങ്ങളുടെ വീട്ടിലെ കൊള്ളിയുടെ സീസൺ ആയി കഴിഞ്ഞാൽ ഏറ്റവും അധികം ഉണ്ടാവുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഈ കിഴങ്ങ് കൂട്ടാൻ എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങളും ഇതെന്തായാലും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണം. കൊള്ളിയും മീനും ഒക്കെ നിങ്ങൾ എപ്പോഴും ചെയ്യാറുണ്ടാവുമായിരിക്കും, പക്ഷെ ഇതുപോലെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അങ്ങനെ നമ്മുടെ കൊള്ളിയുടെ പകുതി പോർഷൻ നമുക്ക് ഇതുപോലെ ഒന്ന് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ആ മീൻ നമ്മളിപ്പോൾ മുള്ള മാറ്റി വെച്ചതും കൂടി ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഈ മീനാണെങ്കിലും കൊള്ളിയാണെങ്കിലും നല്ലതുപോലെ വെന്തിട്ടുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഇതൊന്ന് മിക്സായി ഒരു 4-5 മിനിറ്റ് ആവുമ്പോഴത്തേനും ഇതൊന്ന് റെഡിയായി കിട്ടും. അപ്പോൾ അതവിടെ ഇരുന്ന് അങ്ങനെ മിക്സ് ആവട്ടെ. അപ്പത്തേനും ജൂജുമ്മ മീൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. അപ്പം അതങ്ങനെ അങ്ങ് മറിച്ചിട്ട് കൊടുത്തു. ഇനി അടുത്തതായിട്ട് നമ്മൾ ഈ കിഴങ്ങ് കൂട്ടാനിലേക്കുള്ള തേങ്ങയുടെ മിക്സ് റെഡിയാക്കാനാണ് പോകുന്നത്. അപ്പോൾ ഒരു അരമുറി തേങ്ങ തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്. അരമുറി തേങ്ങ ചെരുവിയതും അതിലേക്ക് 1 ടീസ്പൂൺ പെരിഞ്ജീരകമാണ് ചേർക്കുന്നത് കേട്ടോ. ഒപ്പം തന്നെ ഒരു 4 ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ അരയാൻ മാത്രം വെള്ളം ഒരു 2 ടേബിൾ സ്പൂൺ അത്രയും തന്നെ മതിയാവും. അത്രയും വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലതുപോലെ നമുക്കൊന്ന് അരച്ചെടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മീൻ അങ്ങ് ഫ്രൈ ആയിട്ടുണ്ട്. ആഹാ, എന്താ ഭംഗിയല്ലേ. അപ്പോൾ മീൻ ഫ്രൈ ചെയ്തത് അതങ്ങനെ അങ്ങ് മാറ്റി വയ്ക്കാം നമുക്ക്. അപ്പോഴത്തേനും നമ്മുടെ കിഴങ്ങ് കൂട്ടാൻ്റെ കിഴങ്ങും മീനും കൂടെ അങ്ങ് നല്ലതുപോലെ മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് ആയിട്ടുണ്ട്. കിഴങ്ങൊക്കെ നല്ലതുപോലെ ഉടഞ്ഞ് അങ്ങനെ അങ്ങ് അതുമായിട്ട് ചേർന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കാം. ഈ തേങ്ങയുടെ മിക്സും കൂടെ ഇതിലേക്ക് ചേരുമ്പോൾ ഉണ്ടല്ലോ, ആ പെരിഞ്ജീരകത്തിൻ്റെയും ഒപ്പം തന്നെ ഈ വേപ്പിലയുടെയും സ്മെല്ലാണ് ഈ ഒരു റെസിപ്പിക്ക് ഇത്രയും ഫ്ലേവറും ടേസ്റ്റും കൊടുക്കുന്നത്. അതൊന്ന് ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു, ഞാൻ ഈ പറയുന്നതിൻ്റെ ഒരു ഫീല് മനസ്സിലാവുള്ളൂ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇതാണ് നമ്മുടെ കൺസിസ്റ്റൻസി. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എത്തുമ്പോൾ നമുക്കങ്ങ് ഫ്ലെയിം ഓഫ് ചെയ്യാം. കണ്ടില്ലേ, കിഴങ്ങ് ആ ഒരു കൂട്ടാൻ പരുവത്തിലേക്ക് തന്നെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ കിഴങ്ങ് കൂട്ടാൻ റെഡി. ഇനി നമുക്ക് അടുത്തത് ചെയ്യേണ്ടത് കൊള്ളി സ്റ്റൂ ആണ്. കൊള്ളി സ്റ്റൂവും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളൊരു റെസിപ്പി ആയിരിക്കും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 അല്ലി വെളുത്തുള്ളി, 4-5 ചെറിയുള്ളി. നമ്മുടെ കൊള്ളിക്ക് എപ്പോഴും ഗ്യാസ് ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് നമ്മൾ ഈ വെളുത്തുള്ളിയും പിന്നെ അതിൻ്റെ ഒരു ഫ്ലേവറിനും കൂടിയാണ് ചേർക്കുന്നത്. അതിലേക്ക് ചതച്ച മുളക് 1 ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കടായിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടാവുമ്പോൾ കടുക് ഇട്ടിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് അങ്ങനെ നല്ലതുപോലെ പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് ആ മിക്സ് ഇട്ട് കൊടുക്കാം. ഉള്ളിയുടെയും ആ ഒരു മിക്സില്ലേ അതങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ നല്ലതുപോലെ ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കണം. ഇനി ഇതെങ്ങനെയൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതും നല്ലതുപോലെ ആയിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് കൊള്ളി പുഴുങ്ങി വെച്ചിട്ടുള്ളത് ആഡ് ചെയ്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കണം. അത്രയേ ഉള്ളൂ നമ്മുടെ കൊള്ളി സ്റ്റൂവിൻ്റെ റെസിപ്പി എന്ന് പറയുന്നത്. കൊള്ളി സ്റ്റൂവും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. അതിനും കൊള്ളി നല്ലതുപോലെ വെന്ത കൊള്ളിയാണെന്നുണ്ടെങ്കിലാണ് നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടാവുക. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ കൊള്ളി സ്റ്റൂ. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് തേങ്ങയും കൊള്ളിയും വെച്ചിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. സംഭവം തേങ്ങയും കൊള്ളിയും മാത്രമേ ഇതിലുള്ളൂ എന്നുണ്ടെങ്കിലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ഇതുപോലെ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് നല്ലതുപോലെ തിരുമ്മിയെടുക്കണം. ആ പാലൊക്കെ ഇതിലേക്കൊന്ന് ഇറങ്ങുന്ന രീതിയിൽ തിരുമ്മിയെടുത്തിട്ട് ഇതിനെ നമുക്കൊരു പാനിലേക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കൊള്ളി ഇതിലേക്ക് അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഇതുപോലെ കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അവർക്ക് നല്ല ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇത് നമുക്ക് ഇതേപോലെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ നേരത്തെ നമ്മുടെ ഫിഷ് ഫ്രൈ ഉണ്ടായിരുന്നില്ലേ, ആ കോമ്പിനേഷൻ കഴിക്കാനും വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇതും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുമല്ലോ അല്ലേ. വളരെ ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നമുക്ക് പെട്ടെന്നൊക്കെ ബ്രേക്ക്ഫാസ്റ്റിന് സമയമില്ലാത്ത സമയത്തൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അടുത്തതായിട്ട് ജുജുമ്മയുടെ കാന്താരി ചെടിയിൽ നിന്നും കാന്താരി ചമ്മന്തിയും കൂടെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അതിനു വേണ്ടി ഇതിൽ നിന്നും ഒരു 4-5 കാന്താരി മുളക് എടുക്കാം. അതിൽ കൂടെ ചെറിയുള്ളി 5-6 ചെറിയുള്ളിയും ഒപ്പം തന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് ഇടിച്ചെടുത്തിട്ട് 1 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ എന്താ ഒരു സ്മെല്ലും അതിൻ്റെ ആ ഒരു എരിവും ടേസ്റ്റും പറഞ്ഞറിയിക്കാൻ വയ്യ. അപ്പോൾ ഇതാണ് നമുക്ക്
ഇതുപോലെ കൊള്ളി പുഴുങ്ങിയതിന് വേണ്ടിയിട്ടുള്ള കോമ്പിനേഷൻ. കൊള്ളി പുഴുങ്ങിയെടുത്തതും ഇതുപോലെ ഈ കാന്താരി ചമ്മന്തിയും കൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന മീനും ഇല്ലേ, അതും അടിപൊളി കോമ്പിനേഷനാണ്. ഇനിയിപ്പോൾ ഫ്രൈ ചെയ്തതിന് പകരം മീൻ കറിയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ പറയാനേ ഇല്ല. എന്താ ഒരു കോമ്പിനേഷൻ എന്നറിയാവോ. അപ്പോൾ ഇത് നമ്മുടെ കിഴങ്ങ് കൂട്ടാനാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഫൈനലി കിട്ടുന്നത്. ഇതിനെ നമുക്ക് ഇങ്ങനെ സർവിങ് പ്ലേറ്റിലേക്ക് അങ്ങ് മാറ്റാം. ഫൈനലി നമ്മുടെ 4 കൊള്ളി വിഭവങ്ങളും റെഡി ആയിട്ടുണ്ട്. കൊള്ളി സ്റ്റൂവും കൊള്ളി പുഴുങ്ങിയതും കിഴങ്ങ് കൂട്ടാനും ഒപ്പം തന്നെ തേങ്ങയും കൊള്ളിയും കൂടെ ഉള്ള മിക്സും 4ഉം നല്ല വെറൈറ്റിയുമാണ്. അടിപൊളി നാടൻ കോമ്പിനേഷൻസും ആണ്. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂന്ന് എനിക്കറിയാം. പ്രത്യേകിച്ച് ഇത് കൊള്ളി സീസണും കൂടെ ആയതുകൊണ്ട് എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം. ഒപ്പം ഇതിലേതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോമ്പിനേഷൻ എന്നുള്ളതും ഒപ്പം വേറെ ഏതെങ്കിലും കോമ്പിനേഷൻ നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും കൂടെ അറിയിക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ.